കുറച്ച് വാക്കുകൾ പറയാം, അത് കണ്ണൂർ സ്ലാങ്ങില് എന്താന്ന് പറയണം. ഓക്കെ, ശ്രമിക്കാം. ചൂല്, മാച്ചി, മാച്ചിപ്പെട്ടാല്, പഴങ്കഞ്ഞി. എന്റെ അമ്മമ്മയൊക്കെ കുളുത്തെന്ന് പറയും. എന്റെ അമ്മ കോട്ടയംകാരിയാ. അപ്പം എന്റെ അവര് മൈഗ്രേറ്റ് ആയിട്ട് വന്ന് ആൾക്കാർ. അപ്പൊ എന്റെ വീട്ടില് എന്റെ അമ്മയൊക്കെ പഴങ്കഞ്ഞി എന്നൊക്കെ തന്നെയാണ് പറയാ. എനിക്ക് എന്റെ അച്ഛന്റെ അമ്മ കുളുത്ത് എന്ന് പറയും. കട, പീടിയ, ബുദ്ധിമുട്ടിലാക്കുക, ഇടങ്ങേറാക്കുക എന്ന് പറയും. വിശപ്പടക്കുക, കത്തലടക്കുക. എടി എവിടെ പോകുന്നു, എവിടെ പോകുന്നു. കള്ളൻ മച്ചിലൂടെ ഇറങ്ങി ഓടി. കീഞ്ഞു പാഞ്ഞെന്നായിരിക്കും. കേക്കട്ടെ. കള്ളൻ അട്ടത്തെ കൂടെ കീഞ്ഞു പാഞ്ഞു. ഓക്കെ. പ്ലാസ്റ്റിക് അവിടെ ഇവിടെ വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് അവിടെ ഇവിടെയും ചാടരുത്. നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി. നല്ല ബർക്കത്തുള്ളതെന്ന് പറയും, പാങ്ങുള്ളതെന്ന് പറയും, ബൗസുള്ളതെന്ന് പറയും.